അഡ്വക്കേറ്റ് സേനാപതി വേണു, ഒരു കാര്യം, ഇവിടെ മുഖ്യമന്ത്രി നമ്മൾ പറയുമ്പോൾ ഒരു മറ്റൊരു വശം കൂടി കാണണമല്ലോ. മുഖ്യമന്ത്രി ഇപ്പോൾ എ ഡി ജി പിക്കെതിരെ നടപടിയെടുത്തു എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മാറ്റേണ്ടി വരും. കാരണം പി വി അൻവറിൻ്റെ ആരോപണങ്ങൾ ചെന്നെത്തുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി അടക്കമുള്ളവരുടെ ഒരു ഉപജാപക സംഘമായി എ ഡി ജി പി പ്രവർത്തിക്കുന്നു എന്നുള്ള ആക്ഷേപമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. അങ്ങനെ വരുമ്പോൾ പി ശശിയെ മാറ്റേണ്ടി വരും. അതുകൊണ്ടാണ് പി ശശിക്ക് വേണ്ടി, തൻ്റെ ഇഷ്ടക്കാരനായ പി ശശിക്ക് വേണ്ടി തൽക്കാലം എ ഡി ജി പി അവിടെ ഇരിക്കട്ടെ എന്ന് മുഖ്യമന്ത്രി തീരുമാനിച്ചതാണ് എന്ന് കരുതിയാൽ അത് ശരിയാണെന്ന് പറയേണ്ടി വരില്ലേ? പി ശശിയുടെ പഴയ ചരിത്രവും, അദ്ദേഹം എന്തുകൊണ്ടാണ് സി പി എമ്മിൽ നിന്ന് ബ്രാഞ്ച് കമ്മിറ്റിയിലേക്കൊക്കെ പോയത് എന്ന് ഈ അടുത്ത കാലത്ത് സി കെ പി പത്മനാഭൻ, പഴയ കർഷക സംഘത്തിന്റെ സംസ്ഥാന അധ്യക്ഷനും ഇപ്പോൾ എനിക്ക് തോന്നുന്നത് പാർട്ടിയുടെ ഏതോ ലോക്കൽ കമ്മിറ്റിയിലോ അല്ലെങ്കിൽ അതിന് താഴെയോ അംഗമായിട്ടുള്ള മുൻ എം എൽ എ കൂടിയായ സി കെ പി പത്മനാഭൻ, അദ്ദേഹത്തിന്റെ ഒരു വെളിപ്പെടുത്തൽ ഈ അടുത്ത ദിവസം ഏതോ ഒരു ടി വി ചാനലിലോ മറ്റും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോ വി എസ് അച്യുതാനന്ദൻ എന്ത് കാരണത്താലാണ് ഇദ്ദേഹത്തിനെതിരെ അന്നത്തെ കാലത്ത് നിന്നതും ഏതാണ്ട് 10-12 വർഷക്കാലം ഇദ്ദേഹം പാർട്ടിക്ക് പുറത്തു നിന്നതും ഒക്കെ ഈ നാട്ടിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോ ഈ ആളുമായി ശ്രീ പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇവിടെ ഭരണം നടത്തുന്ന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി. ഇപ്പോൾ മറ്റ് സംവിധാനങ്ങളിൽ, ഇപ്പോൾ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് ജനാധിപത്യ പാർട്ടികളൊക്കെ ഭരിക്കുന്ന ഒരു നാട്ടിൽ അങ്ങനെ മുഖ്യമന്ത്രിക്ക് ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി, ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് ആരെങ്കിലും ഉണ്ടായിരുന്നതായിട്ട് നമുക്ക് ആർക്കും അറിയത്തില്ല. പക്ഷേ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഭരണകാലത്ത് ഇവർ ഈ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ വെച്ചിരിക്കുന്നതിൻ്റെ ഒരു കാരണം എന്താ? ഇവരുടെ പാർട്ടി വഴി ഈ എന്താ പറഞ്ഞ വഴിവിട്ട പ്രവർത്തനങ്ങളും കൃത്യങ്ങളും എല്ലാം നടത്തുന്നതിന് വേണ്ടി അതിനൊരു മറയായി ഇത്തരത്തിലുള്ള ആളുകളെ ഈ പൊളിറ്റിക്കൽ സെക്രട്ടറിമാരായിട്ട് നിയമിക്കുന്നു. ഇവിടെ കൗതുകകരമായ ഒരു കാര്യം, ഈനാമ്പേച്ചിക്ക് കൂട്ടും മരപ്പെട്ടി എന്ന് പറഞ്ഞതുപോലെ ഇദ്ദേഹത്തിന് ചേർന്ന അല്ലെങ്കിൽ ഇദ്ദേഹം ആഗ്രഹിക്കുന്നത് പോലെ പ്രവർത്തനങ്ങൾ നടത്തി കൊടുക്കാൻ വ്യഗ്രത കാണിക്കുന്ന ഒരാള് അദ്ദേഹമാണ്. ക്രമസമാധാനത്തിന്റെ ചുമതല കൂടി വന്ന ഒരാള്, നമ്മൾ ഒരുപക്ഷെ ഓർക്കുന്നുണ്ടാകും, മുമ്പ് മുഖ്യമന്ത്രിക്കെതിരെ ഒരു വനിത ഉയർത്തിയ ആരോപണം ഉയർത്തിയ ആളുടെ അവരുടെ കൂട്ടത്തിലുള്ള ആളെ പാലക്കാട് പോയി, ഇയാൾക്ക് പാലക്കാട്ടോട്ട് പോകേണ്ട ഒരു ആവശ്യവുമില്ല, അവിടെ പോയി കേസെടുത്ത് അയാളെ അറസ്റ്റ് ചെയ്ത് എന്താ പറഞ്ഞ അയാളുടെ ഫോണുകളൊക്കെ പിടിച്ചെടുത്ത്. അപ്പോ രാജാവിനേക്കാൾ വലിയ രാജഭക്തി ഇദ്ദേഹം കാണിക്കുന്നത്, ഈ അജിത്കുമാർ കാണിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ ഇവിടെ വളരെ കൃത്യമായിട്ട് ഈ രണ്ടാളുകൾ കൂടി മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ചുറ്റിപ്പറ്റി നിന്നതോടുകൂടി ആ ഓഫീസ് അത് അഴിമതിയുടെ, നാട്ടിൽ കൊള്ളരുതാത്ത പ്രവർത്തനങ്ങളുടെ, ഇതിന്റെ എല്ലാം കേളി രംഗമായി മാറി. ഇവിടെ ഈ ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള എ ഡി ജി പിക്കെതിരെ ഉയർത്തിയിരിക്കുന്ന ഒരു ആരോപണം, അദ്ദേഹം വീട് നിർമ്മിക്കുന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വീടിന്റെ പ്ലിന്തേരിയൊന്നും അല്ല നമ്മുടെ വിഷയം, പക്ഷേ അതിന്റെ മുതൽ മുടക്കിന്റെ ആ സംഖ്യ കേൾക്കുമ്പോ നമ്മൾ ഞെട്ടുന്നു. അല്ല, അപ്പൊ ഞാൻ പറഞ്ഞത് ഇതന്വേഷിക്കുമ്പോൾ വേറെ ചില കാര്യങ്ങൾ പറയും. അദ്ദേഹം പറയും ഒരു 1.25 കോടി രൂപ വഴിവിട്ട വഴിയിൽ ചില ആളുകൾക്ക് കിട്ടിയിട്ടുണ്ടല്ലോ, അത് എവിടുന്നാ വന്നത്, അപ്പൊ ഇതെല്ലാം അന്വേഷിക്കണമല്ലോ. അപ്പൊ ഇതെല്ലാം അന്വേഷിക്കുമ്പോൾ ഇത് ഐസ്ബർഗിന്റെ അറ്റത്ത് മാത്രമേ ഉള്ളൂ, ഇത് വലിയൊരു എന്താ പറഞ്ഞ മഞ്ഞു മലയാണ്. ആ മഞ്ഞു മലയുടെ ഒരറ്റം അറിഞ്ഞോ അറിയാതെയോ പി വി അൻവർ നമ്മളെ കാണിച്ചു എന്നുള്ളതാണ്. അതും ഒരുപക്ഷെ കാലത്തിന്റെ കാവ്യനീതി ആയിരിക്കും. ഇവിടുന്ന് മഴക്കാർ പോയി ജപ്പാനിൽ മഴ പെയ്യുന്നു എന്നുള്ള ഗൗരവദോഷമൊക്കെ പറയുന്ന ആളാണെങ്കിലും പി വി അൻവർ വളരെ കൃത്യമായി, ഒരുപക്ഷെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അത് ഒരു ഒരു സാഹചര്യത്തിന്റെ സമ്മർദ്ദമോ എന്തുമാകട്ടെ, അദ്ദേഹം ഒരു കാര്യം പുറത്തു പറഞ്ഞിരിക്കുന്നു. ആ കാര്യത്തിന് അനുയോജ്യമായ രീതിയിലാണ് ഇപ്പോൾ കേരളത്തിൽ എല്ലാ കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇനി നമ്മൾ അനുബന്ധമായിട്ട് മറ്റൊരു കാര്യം കൂടി, ഇ പി ജയരാജൻ പാർട്ടിയുടെ എന്താ പറഞ്ഞ കൺവീനർ സ്ഥാനത്ത് നിന്ന്, ഇടതുപക്ഷ ഏകോപന സമിതിയുടെ കൺവീനർ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം മാറാനുള്ള കാര്യം എന്തുമാകട്ടെ, ഇന്നലെയും സി പി ജയരാജൻ ഉന്നയിച്ച ഒരു ആരോപണമുണ്ട്. സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇദ്ദേഹത്തിനെതിരെ ഞാൻ പാർട്ടിയിൽ കൊടുത്തൊരു പരാതിയുണ്ട്, അത് വെറും പരാതിയല്ല. ആ പരാതി മൊറാഴ പഞ്ചായത്തിലെ 12,000 സ്ക്വയർ ഫീറ്റിൽ പണിതിരിക്കുന്ന വൈദേഹം റിസോർട്ടിനെ കുറിച്ചാണ്. ഒരു ജില്ലാ ബാങ്കിന്റെ മാനേജർ മാത്രമായിരുന്ന ഇ പി ജയരാജന്റെ ഭാര്യയുടെ വരുമാനം കൊണ്ട് ഇത്രയും വലിയൊരു സംരംഭം കെട്ടിപ്പടുക്കാൻ കഴിയുമോ? അത് ഞാനല്ല ചോദിച്ചത്, പി ജയരാജൻ ചോദിച്ച, ജയരാജൻ ഇപ്പോഴും ആ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോ ഇവിടെ
ഈ പാർട്ടിയുടെ മറവിൽ കഴിഞ്ഞ 8 കൊല്ലമായി ഭരണത്തിന്റെ മറവിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് മാത്രമല്ല നേതാക്കൾക്കും സ്വത്ത് സമ്പാദിച്ചിരിക്കുന്നു. ഇത് അന്വേഷിക്കേണ്ട പോലീസുകാരും ഇത്തരത്തിൽ അവർ വലിയ വലിയ രമ്യ ഹർമ്മങ്ങൾ അവർ പണിതുകൊണ്ടിരിക്കുകയാണ്. ഇത് പറയാൻ ഇടതുപക്ഷത്തിൻ്റെ ഒരു MLA തന്നെ വേണ്ടി വന്നു എന്നുള്ളതാണ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കാലത്തിൻ്റെ കാവ്യനീതി എന്ന് പറയുന്നത്. അത് എത്രമാത്രം അടക്കി വെക്കാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ എത്രമാത്രം അൻവറിനെ നിയന്ത്രിക്കാൻ കഴിയുന്നു, അതൊക്കെ രണ്ടാമത്തെ കാര്യം. പക്ഷേ പൊതുസമൂഹത്തിന് മനസ്സിലായി ഈ പോലീസ്, കേരള പോലീസ് കെട്ടിപ്പൊക്കിയ ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ വളരെ വളരെ ഗംഭീരമായ സംവിധാനമാണ് കേരള പോലീസ് എന്ന് പറയുമെങ്കിലും ഇപ്പോൾ ഇടതുപക്ഷ MLA പറഞ്ഞോടുകൂടി ആ വലിയ ചീട്ടുകൊട്ടാരം ഇടിഞ്ഞു വീഴുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.